So guys, so yeah, welcome back to WolfPack Custom Rooms. Team in introduction paran therindhu pakshe unfortunately bayangara endha paraya autumn chart aayi poyindu adu kondu enne enikku onninu or samayam kittilla introduction namukku pona oru flight nu parayam. So kali thodangunnathinu munpu happy independence day to all. India vijayakaramayi 74 varsham independence aayirulla varsham. So ellarkkum hrudayam niranja independence day aashamsakal. ഇനിയൊന്നും നോക്കണ്ട, അങ്ങോട്ടും തല്ലി പിരിഞ്ഞേക്കും, അടിപിടി തപ്പോട്ടി പോട്ടമാർ. എടുത്തു പറയേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ റൂം സ്ലോട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സ്ലോട്ടിൽ കയറാൻ നോക്കണം പരമാവധി, അല്ലെങ്കിൽ കുറച്ച് മുന്നെങ്കിലും പറയണം. കാരണം വേറെ സ്ലോട്ട് ആൾക്കാർ പറഞ്ഞിരുന്നു, അവർക്ക് കൊടുക്കാനും പറ്റിയില്ല, സ്ലോട്ട് ബുക്ക് ചെയ്ത ടീം വന്നതുമില്ല. എനിവേ കുഴപ്പമില്ല, അത് അങ്ങനെ പോട്ടെ. മീൻസ് നെക്സ്റ്റ് ടൈം നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ന് നമ്മുടെ കൂടെ എല്ലാ ടീംസും ഉണ്ട്. കപ്പടിക്കുന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് ബാക്സ്റ്ററും അതുപോലെ കേഡി കില്ലർഡൈസും ഉണ്ട്. എന്താവും നമുക്ക് നോക്കാം. ഇവിടെ ഇവിടെ ഒരു മമ്മി കടന്ന് പൊട്ടി തെറിക്കണ്ടായിരുന്നില്ല, അത് നമ്മുടെ മാച്ചിന് വരില്ലേ. ശേ, അല്ലെങ്കിൽ മമ്മിയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് സഹകരിക്കണം. ചെറിയ ഒരു പ്ലെയിൻ മാത്രമാണത്, ആ വിമാനത്തിൽ എല്ലാവരും കൂടി ഇടിച്ചിരി ഇങ്ങനെയെങ്കിലും കയറിയിരിക്കണം. ഫ്ലൈറ്റ് തൂങ്ങിക്കടന്ന് പോകാമെന്നാണ് അഫനു ഏറ്റിരിക്കുന്നത്, റോമൻ ഏറ്റിരിക്കുന്നത്. അപ്പം ലെറ്റ് സ്റ്റാർട്ട്. ഫ്ലൈറ്റിലിരിക്കുന്ന ദിസ് ഇസ് യുവർ ക്യാപ്റ്റൻ സ്പീക്കിംഗ്. ഒരു സാഡ് ന്യൂസ് ഉണ്ട്, മഹേന്ദ്ര സിംഗ് ധോണിയും സുരേഷ് റെയ്നയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തു. സോ എല്ലാവരും അവർക്ക് വേണ്ടി ഒരു ഹ്യൂജ് റൗണ്ട് ഓഫ് അപ്ലോഡ്സ് കൊടുക്കാം. നമുക്ക് ഒരുപാട് മെമ്മറീസ് തന്ന രണ്ട് കളിക്കാരാണ്, ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പം താങ്ക് യു MSD ആൻഡ് താങ്ക് യു സുരേഷ് റെയ്ന. ഇനി നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. നമുക്ക് നോക്കാം ആരൊക്കെ എന്തൊക്കെ ടീം. വോൾഫ് 1, 2 കേഴ്സ് ലാസ്റ്റ് മിനിറ്റ് ഒരാളും കൂടെ ഒപ്പിച്ച് നാല് പേര് എത്തിയിട്ടുണ്ട്. ബ്ലീഡ് ദ ബ്ലീഡ് ബോയ്സ്, ഹേസ്റ്റ്. ഇന്ന് മുതൽ നമുക്ക് DD പകരം ഹേസ്റ്റ് ആയിരിക്കും കളിക്കുന്നത്. ഹേസ്റ്റ് മിക്കവാറും രണ്ട് ടീമായിട്ട് നാളത്തെ കളിക്കുണ്ടായിരിക്കും. കോണ്ടിനെന്റൽസ് 7 കോണ്ടിനെന്റൽസ് ഇപ്രാവശ്യം കപ്പടിക്കണം എന്നാണ് ഞാൻ മനസ്സുകൊണ്ട് പറയുന്നത്. അതുപോലെ എയ്റ്റിനകത്ത് നമുക്ക് സൈക്കോ ഡോപ്പ് നയിക്കുന്ന മിത്രിൽ എക്സ്, ഇവരുടെ പേരൊരു ഭയങ്കര പേരാണ്. PP ബോയ്സ് എന്തേ, സോറി ഓവറോൾ ഞാൻ വിചാരിച്ചു അവിടെ പോയി. PP ബോയ്സ്, റേഞ്ചർ, ഗോൾ മാവറിക്, മാഡ് മാക്സ് ആൻഡ് ഓവർ സെൽറ്റി ഓവർ കിൽ ഓൺ 9. PP ബോയ്സ് കാർണേറ്റഡ് ഗോഡ്സ് ആർ PSM 4 ആൻഡ് ഹോക്സ് ഓൺ 10. 11th നമ്മൾ കളിക്കുന്നു റയോട്ട്, സാക് കാർട്ടൽ ഓൺ 12, വൈപ്പർ ഓൺ ഹൈവ് ഓൺ 13, എക്സ്ട്രീം ടോണേഴ്സ് ഓൺ 14, 15 ഓൺ ടീം വിസാർഡ് ഓൺ 15, മാറ്റ് ടൈറ്റൻ 16, ദി ഹണ്ടേഴ്സ് ഓൺ 17, ടഗ്സ് ഓഫ് കേരള 18, 1LT മാത്ര 19, ബ്ലഡ് അറ്റ് 20, KD KilllerDies at 21, SmartBoyzzz 22, 23 Baxters, DXB എന്ന് വന്നില്ല, ഓക്കെ, Gladiatorz 25. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലൈനപ്പ്. ഇൻഡിപെൻഡൻസ് മാച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ജോർജോ പോളിൽ സാർക്കി, ഗാഡ്ക, കോറി, പെർമോസ്കു ഒരാൾക്കും വേണ്ട, എല്ലാവരും പോയിട്ട് ഓക്കെ. ലൂസർ ഇറങ്ങിയിട്ടുണ്ട്, ലൂസറിലേക്കൊന്ന് പോവാം. എനിക്ക് തോന്നുന്നു അവിടെ ഒരു അടി നടക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഇപ്പോഴും ഇറങ്ങി തീർന്നില്ലേ. മിലിറ്ററി ബേസിൽ ഓൾറെഡി രണ്ട് ടീമുണ്ട്, Team 4 അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വോൾഫിൻ്റെ ടീമും ഇറങ്ങിയിട്ടുണ്ട്. അവർ ഇറങ്ങിയിരിക്കുന്ന മിലിറ്ററി ബേസിൽ ഒരു എൻഡിൽ രണ്ട് എൻഡിലായിട്ടാണ്. കുറച്ച് കഴിഞ്ഞ് അവിടെ ഒരു അടി പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ബ്ലീഡിലൊന്ന് പോട്ടെ. ബ്ലീഡ് എവിടെ ഇറങ്ങിയിരിക്കുക നമുക്കൊന്ന് അറിയാം. പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യേണ്ട ഒരു ഇതായതുകൊണ്ട് നോക്കും. 8-7 ഒന്നിച്ച്, അതായത് ഇന്ന് മിത്രിൽ എക്സ് ബ്ലീഡിൻ്റെ കയ്യിലാണ് പോയി പെട്ടിരിക്കുന്നത് തോന്നുന്നു. ഓക്കെ, അത് ഗസ് ചെയ്യാത്തന്നെ നിങ്ങൾക്ക് അറിയാലോ അവരെവിടെയായിരിക്കും ഇറങ്ങിയിരിക്കുന്നത്. ബ്ലീഡ് ഇത് ഹോട്ട് ഡ്രോപ്പിൻ്റെ ആശാമാരാണ് അവർ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. പൊച്ചെങ്കിൽ 5, ഓക്കെ. അയ്യോ യു ആസ് മാൻ, ദാറ്റ്സ് ഗ്രേറ്റ് നെയിം. അപ്പോൾ 8 മിത്രിൽ എക്സ് ഒരു ഭാഗത്ത് എൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്, അതുപോലെ ബ്ലീഡ് ഒരു എൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആ രണ്ട് ടീമാണ് ഇപ്പം ഇന്ന് ഹോട്ട് ഡ്രോപ്പ് എടുത്തിരുന്നത്. സൈക്കോ ഡ്രോപ്പിനെ അറിയാലോ, കേരള പോട്ടെ, ലോകത്തിലെ PUBG മൊബൈലിൻ്റെ ഗർജിക്കുന്ന സിംഹം സൈക്കോ ഡോപ്പ്. ഇന്ന് ബ്ലീഡ് ഭയക്കണം, കാരണം സൈക്കോ ഡോപ്പിന് മുമ്പിലാണ് നിങ്ങൾ വെട്ടിയിരിക്കുന്നത്. സൈക്കോ ഡോപ്പ് എങ്ങനെയൊക്കെയാണ് പിച്ച് ചീന്തി മാന്തി കടിച്ചു കളയും പറയാൻ പറഞ്ഞേക്കാം. ഇനി ഞാൻ നോക്കിയേക്കാം, ഞാനൊന്ന് പോയിട്ട് വേറെ എൻ്റെ PP ബോയ്സ് അവിടെ ഇരിക്കുന്നു പോട്ടെ. PP ബോയ്സ്, ഗോഡ് മാവറിക് ബ്രോ എവിടെയുണ്ട്? ഇവന്മാർക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് ലോഡ് ചെയ്തൂടെ. Team 9. അപ്പം എനിക്ക് തോന്നുന്നു അവരിറങ്ങിയിരിക്കുന്നത്
ഓക്കെ മിൽട്ടയിലാണ്, മിൽട്ടയിൽ വേറെ ആരും ഇറങ്ങിയിട്ടില്ല. അപ്പം സമാധാനപരമായി ലൂട്ട് ചെയ്യാം. അവർ കറക്റ്റ് ലൊക്കേഷനിൽ വന്ന് ചാടിയിട്ടുണ്ട്. പീപ്പിൾ രണ്ടാമത്തെ ടീം നമ്മുടെ PSM4 ഗ്രോസ കാരണിയായിട്ട് അവരിപ്പോൾ ഓൾറെഡി ഒരു വണ്ടി എടുത്ത് കഴിഞ്ഞു. സോ അവർ എനിക്ക് തോന്നുന്നത് റാസോ അല്ലല്ല, അവർ ഇതിനകത്തേക്ക് ചെല്ലുന്നുണ്ട്, നമ്മളെ ജോർജോപോളിലേക്ക് ചെല്ലുവാണ്. ചെല്ലട്ടെ, ജോർജോപോളിൽ ചെല്ലട്ടെ, അതിന് സറൗണ്ടിങ്സ് ഒന്നും ആളില്ല. സോ കാരണം ആ ഭാഗത്തുനിന്ന് ഒരു മനുഷ്യനില്ല. വൈപ്രോൺ ഹൈവ് കറക്റ്റായിട്ട് ജോർജോപോളിൻ്റെ അപ്പുറത്ത് എൻ്റെ പോയിട്ടുണ്ട്. അപ്പം വൈപ്രോൺ ഹൈവിൽ ബ്ലാക്ക് ക്യാമ്പറിലേക്ക് ഒന്ന് പോകാം നമുക്ക്. അവരും അവർ രണ്ട് വണ്ടിയിലായിട്ടാണ് മൂവ് ചെയ്യുന്നത്, സ്ട്രാറ്റജിയാണ് തോന്നുന്നു. റെഡ് സോണിനെ എന്തെങ്കിലും കവർ ചെയ്യാനാണ് തോന്നുന്നു. അവരും കൈൻഡ് ഓഫ് സേഫാണ്. ചെകുത്താനുണ്ട്, ദാവൂദുണ്ട്. ദാവൂദിൻ്റെ മിന്നും പ്രകടനം കാണുന്ന ഞാൻ പ്രതീക്ഷിച്ചിരിക്കണമെന്ന്. സോ അവരും കൈൻഡ് ഓഫ് സേഫാണ്. അവതാർ അവർ ഇടിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി 14 നമ്മുടെ എക്സ്ട്രീം ടോണേഴ്സ്, എക്സ്ട്രീം ടോണേഴ്സ് ഒരടി നടക്കുന്നുണ്ടല്ലോ. 20 കത്ത് അടങ്ങി എടുക്കുന്നുണ്ട്. ബ്ലഡ് ഒരു ബ്ലഡ് നെമിസ് അടിക്കുന്നുണ്ട്. ബ്ലഡിൻ്റെ ഒരാൾ ഓൾറെഡി വീണു. ബ്ലഡ് അടിക്കുന്നത് ബ്ലഡും ഹേസ്റ്റും തമ്മിലാണ് പോരാട്ടം. ഓക്കെ ഓക്കെ, നല്ല രണ്ട് ടീമുകളാണ് അടിക്കുന്നത്. ഹേസ്റ്റ് ആക്ച്വലി നമ്മുടെ അവരുടെ നിന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള ഫസ്റ്റത്തെ കളിയാണ്. ഹേസ്റ്റില് ബ്ലഡിനെ അടിച്ചിരുന്നു. ബ്ലഡ് ഹേസ്റ്റിൽ രണ്ട് കാഷ്വാലിറ്റി ഉണ്ട്. ബ്ലഡ് പുഷിയാണ്, ബ്ലഡ് അറിയാലോ പുഷിങ് ഗെയിമാണ്. അവർ അടിച്ചു ഹേസ്റ്റിനെ അടിച്ചിടുവാണ്. കൂൾ, ഹേസ്റ്റ് വൈപ്പായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ, ആ ഓക്കെ, 4 ബോക്സ് ഉണ്ട്. അപ്പം ഹേസ്റ്റ് വൈപ്പായി, ഗുഡ് സ്റ്റാർട്ട് ഫോർ ബ്ലഡ്. ബ്ലഡ് അതിവിദഗ്ധമായി കളിച്ച് അവരുടെ ബ്ലഡ് 6-6 അവർക്ക് നഷ്ടപ്പെട്ടു. ഗുഡ് സോൺ അവർ പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നെമിസിസ് അവിടെ ഉണ്ട്. നെമിസിസ് ഓൾറെഡി ടീം കില് 4 നല്ല പ്രകടനമായിരുന്നു. അവർ എനിക്ക് നോവയാണ് തോന്നുന്നത്, നോവയ്ക്കകത്ത് ആണ് തോന്നുന്നു. നോവേനല്ലേ, അതായത് നോവേനയാണ്. സോ ഹേസ്റ്റിന് ശുഭം തുടക്കമല്ല. നെക്സ്റ്റ് ഗെയിം നമുക്ക് പിടിക്കാം മക്കളെ. പൊളി, അതുപോലെ നമുക്ക് പോവാം. നമുക്ക് പോയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇനി കേഴ്സറിൽ നിന്ന് പോയി നോക്കണം. അതുപോലെ എനിക്ക് ഇവിടെ നമ്മുടെ 15 സ്മാർട്ട് ബോയ്സ് ഒന്ന് പോകാം. സ്മാർട്ട് ബോയ്സ് ആക്ച്വലി ഇന്ന് കൂടെ ഇത് നമ്മുടെ കൂടെ ആദ്യമായിട്ട് അവർ കളിക്കാൻ വരുവാണ്. പവൻ, അജിത്ത്, എ കില്ല, നാഷിക്. അപ്പം ഇന്ന് മുതൽ നല്ല സ്റ്റാർട്ടാവട്ടെ. ടോപ്പ് വന്ന് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ DP ആവാൻ നിങ്ങളുടെ ക്ലാൻ്റ് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എനിവേ, അവരിപ്പം കൈൻഡ് ഓഫ് സേഫാണ്. അവർ ഇറങ്ങിയിരിക്കുന്നത് കമേഷ്കിയിലാണ്. അവിടെ ഇപ്പോൾ ആരുമില്ല, വണ്ടിയുണ്ട്, ആരെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ. സ്മാർട്ട് ബോയ്സ് പവൻ കുറച്ച് അകലെയാണ്, പക്ഷേ അവർ കൈൻഡ് ഓഫ് സേഫാണ്. അപ്പം ഓക്കെ, ഹേസ് നമ്പറത്ത് പോയി. അതുപോലെ 23 ബാക്സ്റ്റർ പോയി. അയ്യോ, ബാക്സ്റ്റർ ആരാ അടിച്ചത്? ബാക്സ് എന്ത് പൊന്നു മോനെ, ഇന്ന് ടോപ്പ് വരും എന്ന് പറഞ്ഞ ടീമായിരുന്നു. ബാക്സ്റ്റർ ആരാ അടിച്ചത്? പക്ഷേ ബാക്സ്റ്റർ അടിച്ച അടി അടി അടിച്ചത് അടിച്ചത് കില്ലെടുത്തിരിക്കുന്നത്. ഓക്കെ, 7 ജിതിൻ്റെ ടീം. ജിതിൻ പൊളി ചോളി വെച്ചാലെ. അപ്പം ഇന്ന് രണ്ടും കൽപ്പിച്ചിട്ടുണ്ട് കോൺഫിഡൻസ്. അറ്റ് എനി കോസ്റ്റ് ഇന്ന് ക്ലാനിലേക്ക്, മീൻ DP ക്ലാൻ ലോഗ് കൊണ്ടുവരുന്ന അവർ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കളിയാണ് എനിക്ക് തോന്നുന്നു. ലിപ്പോസ്കയാണെന്ന് തോന്നുന്നു. ലിപ്പോക്കയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അവിടുന്ന് ബാക്സ്റ്ററിനെ അവർ വൈപ്പ് ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ആ പ്രകടനം കിട്ടിയില്ല ബ്രോ. പക്ഷേ നിങ്ങൾ ലാസ്റ്റ് വരെ ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. സോ നമുക്ക് ലാസ്റ്റ് നമ്മുടെ പ്രകടനം ഒന്നുകൂടി കാണാം. നെക്സ്റ്റ് നമ്മൾ പോവാം. നെക്സ്റ്റ് നമ്മൾ ബ്ലീഡിനെ നമ്മൾ കണ്ടു, ബ്ലീഡിനെ കണ്ടു. ഇനി നമ്മൾ ആരെ കാണാനുള്ളത്? ടീം നമ്പർ ലെവൻ നമ്മൾ ഇവിടുന്ന് കളിക്കുന്നു. റയട്ട് കലാപകാരികളാണ്. കലാപം വിജയിക്കട്ടെ, എല്ലാവരും വിജയിക്കട്ടെ, കലാപം വിജയിക്കട്ടെ. എവിടെ? ഓക്കെ, അവരുടെ കൂടെയും ആരുമില്ലല്ലോ. ഇല്ല, ആരുമില്ല. ഈ ഇറാങ്കിൽ കളിക്കുമ്പോൾ എന്തൊരു ഗുണമാണ്, എല്ലാ ക്ലാനിനും പിന്നെ എല്ലാ ടീമിനും അവിടെ ഇവിടെയൊക്കെ പോയി ലൂട്ട് ചെയ്യാനൊരു അവസരം കിട്ടും. പക്ഷേ സാനോക്കെ ആകുമ്പോൾ പോകാനുള്ള ഇടം ഇല്ലാത്തതുകൊണ്ട് കുറേ പ്രശ്നങ്ങൾ അങ്ങനെയുണ്ട്. ഞാൻ എൻ്റെ ഓക്കെ എൻ്റെ പാപ്പൻ്റെ ടീമിലേക്ക് ഒന്ന് പോട്ടെ. ജോ എവിടെ? പാപ്പൻ എവിടെ? ജോ എവിടെ? അടിപൊളി വണ്ടി വായുവിലൂടെ പകർത്തിക്കൊണ്ടൊരു പ്രകടനം. വോൾഫ് റോമനാണ് ഡ്രൈവർ. അപ്പം ഈ ടീം മിക്കവാറും ആക്സിഡൻറ്റിൽ 4 സുഹൃത്തുക്കൾ അന്തരിച്ചു എന്ന് ഞാൻ ലൈവിൽ പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഋത്തിക്കൊക്കെ, അയ്യോ, ഋത്തിക്കൊക്കെ മറ്റേ ശ്വാസം കടിച്ചു പിടിച്ചിട്ടാണ് ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ആണോ, റോമൻ്റെ ഡ്രൈവിംഗ് സ്കില്ലിനെ പറ്റി പറയുകയാണെങ്കിൽ ഏണി പിടിച്ച് പണി ഉണ്ടായിക്കൊണ്ടുവരും, അതാണ് അതിൻ്റെ സ്വഭാവം. ഓക്കെ, ഒരു ഒരു ഒ പി ഡ്രൈവിംഗ് കാഴ്ച വെച്ചിക്കൊണ്ട് റോമൻ. ഞാൻ പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ, ഇന്ന് എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും. സ്റ്റക്കായി. ഓക്കെ, അവന് അവർ കയറി ചെല്ലുന്ന ഭാഗത്ത് ആടില്ല. 16 അടി നടക്കുന്നുണ്ട്. മാഡ് മാക്സ് ആണ്. 16 മാഡ് മാക്സ് ആണ്. അവർ ആസിഫിനാണ് അടിക്കുന്നത്, സാക് കാർട്ടലിനാണ് അടിക്കുന്നത്. പോടമ്മ, സാക് കാർട്ടലിനെ വൈപ്പ് ചെയ്തു. ഞാൻ എത്തിയപ്പോൾ കുത്തി വൈകിപ്പോയി. പക്ഷേ
ബ്ലീഡ് അടിക്കുന്നുണ്ട് ബ്ലീഡ് അടിക്കുന്നുണ്ട് ബ്ലീഡ് അടിക്കുന്നുണ്ട് ബ്ലീഡ് അടിക്കുന്നുണ്ട് ബ്ലീഡ് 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 സോറി ബ്ലീഡ് ആറ്റം ബ്ലീഡ് ആറ്റം ബ്ലീഡ് ഗ്രീഡ് ബ്ലീഡ് ഇവിടെയുണ്ട് ബ്ലീഡ് ഇവിടെയുണ്ട് ബ്ലീഡ് ബ്ലീഡ് ഗ്രീഡിൻ്റെ ആക്ച്വലി ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ട്രൂലി ബിഗ് ഫാൻ സാർ, ബിഗ് ഫാൻ, ഒന്നും പറയണ്ടല്ലേ, കിഡ് വീഡിയോ. 1.25 kilometer അപ്പുറത്ത് നിന്ന് ഒരുത്തനെ കണ്ണ് ചുമ്മി ഒറ്റടി, അവൻ തല കറങ്ങി തലയും കൊണ്ടാണ് പോയത്. കിഡ് ബ്രോ, കിഡ് വെൽ ഡൺ. ഇതുപോലെ നല്ല വീഡിയോകൾ നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, അപ്പം എല്ലാവരും അതിനെ സപ്പോർട്ടും ചെയ്യും. മാത്രമല്ല ഞങ്ങൾ കളി പഠിക്കാനിരിക്കുന്ന കുറേ ആൾക്കാർക്ക് അത് ഒരു ഇൻസ്പിറേഷനാവും. പി പിയുടെ അടുത്തുനിന്ന് അതുപോലെ നല്ല സഹകരണം, അവർ നല്ല വീഡിയോ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഗ്രീഡും ബ്ലീഡും പോസ്റ്റ് ചെയ്യാറുണ്ട്, ബ്ലഡ് പോസ്റ്റ് ചെയ്യാറുണ്ട്, അതുപോലെ സാക് കാർട്ടൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനത്തെ വീഡിയോ വരുമ്പോൾ നിങ്ങളെല്ലാവരും അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണം, സഹകരിക്കണം. അതുപോലെ ഒരു ലൈക്കോ ഷെയറോ സബ്സ്ക്രിപ്ഷനോ കൊടുത്തുനിന്നിട്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമ്മുടെ കൂട്ടുകാർക്ക് ഒരു സപ്പോർട്ടോ എങ്കിലും അത് എല്ലാവരും ചെയ്തു കൊടുത്തുകൂടെ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇങ്ങോട്ടും ചെയ്യണം. ഓക്കെ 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 ഞാൻ പോകുന്നത്. ബ്ലീഡ് ആക്ച്വലി ആ ടീമിനെ വൈപ്പ് ചെയ്ത്, എനിക്ക് തോന്നുന്നു അവരടിച്ചിട്ടത് നമ്മുടെ ഗർജിക്കുന്ന സിംഹത്തിനായിരിക്കും. ആ ഗർജിക്കുന്ന സിംഹത്തിനെ ലിസ്റ്റിൽ കാണുന്നില്ല. ഗർജിക്കുന്ന സിംഹം സൈക്കോട്ട് പുതിയ കിടക്കും, ദേ കിടക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഹോട്ട് ഡ്രോപ്പിലൊന്നും വന്ന് ചാടരുതെന്ന്. എന്തെങ്കിലും ഈ ക്ലാനിൻ്റെ ലോഗോ അവൻ എൻ്റെ സൈക്കോടോപ്പിന് പറ്റുമോ? ഇവരാരോ തിരയാണ് കേട്ടോ, ഇവിടെ എവിടെയോ ആരോ കളഞ്ഞു പോയിട്ടുണ്ട്. ആ കളഞ്ഞു പോയ പെട്ടിയാണ് ഈ തിരയണെന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ നമുക്ക് ലാസ്റ്റിൽ നിങ്ങൾ ഒന്നുകൂടെ അടുത്തേക്ക് വരാം. ഹേസ്റ്റ് പോയി, നമ്മുടെ അടുത്ത് നിന്ന് സൈക്കോടോപ്പ് പോയി, സ്ട്രാൻ പോയി. ആക്ച്വലി ഞാൻ എക്സ്പെക്റ്റ് ചെയ്തൊരു ടീമായിരുന്നു സ്ലോട്ട് നമ്പർ 16 മാറ്റ് ടൈറ്റൻസ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർ ആരുടെ മുന്നിൽ പെട്ടുപോയി. എനിക്ക് തോന്നുന്നു അത് പോയി പെട്ടത് ആരുടെ മുമ്പിലാണ്, പീപ്പിയുടെ മുന്നിലായിരുന്നു. സാക് കാർട്ടൽ, ഷിബി ഷിബി, വൻ പ്രകടനം, വൻ പ്രകടനം ബ്രോ. ആ ടീമിനെ വൈപ്പ് ചെയ്തു, പക്ഷേ അവൻ്റെ ടീമിൽ എല്ലാവരും പോയി, 3 പേരും മരിച്ചു. പക്ഷേ ഒറ്റയ്ക്കുള്ളൊരു പ്രകടനം. ആസിഫ് ഉണ്ടായിരുന്നു, അതുപോലെ സാൻസിയാൻ ഉണ്ടായിരുന്നു, മനു സാക്ക് ഉണ്ടായിരുന്നു, ഷിബി സാക്ക് ഉണ്ടായിരുന്നു. 3 കില്ലോട് കൂടി ഷിബി എലൈവാണ്. ലാസ്റ്റ് വരെ സർവൈവ് ചെയ്യാമെന്നാണ് ഇനി എനിക്ക് നിന്നോട് ആ കൂടെ ആശംസിക്കാനുള്ളത്. സോ ലാസ്റ്റ് വരെ സർവൈവ് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുക. സോറി, ഇനി ഞാൻ വാച്ച് വിക്കിലേക്ക് ഒന്ന് പോട്ടെ, എൻ്റെ കുട്ടികൾ എവിടെ നിന്നൊന്ന് അറിയണമല്ലോ. കില്ലിഫൈ അൽക്കൊയ്ത, ഇപ്പം പേര് മാറ്റിയോ, കില്ലർ അൽക്കൊയ്ത എന്ന് മാറ്റി. കില്ലിഫൈ അല്ല, കിഫിലി അൽക്കൊയ്ത. അത് കൈയടിച്ച് കൈ തട്ടി പേര് ചേഞ്ച് ചെയ്തതെന്നാണ് തോന്നുന്നുണ്ടോ സാധു. ഒരു റൂം കാർഡ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജൽവയുടെ ഡ്രൈവിംഗ് പ്രകടനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജൽവ 100-100 വണ്ടി മാറ്റി, അക്രോമാറ്റിക് പ്രകടനം. വാച്ച് വീക്കും അതുപോലെ റോഷനും വേറെ എവിടെയോ ആണ്. ഓക്കെ ഓക്കെ, അവരെ വണ്ടി ഒപ്പിക്കാനുള്ള പറ്റപ്പല്ല ജീപ്പ് കണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഞാൻ ജീപ്പ് എടുത്ത് മുന്നോട്ട് പോയായിരിക്കും. എൻ്റെ റോമിൻ്റെ അവസ്ഥ എന്താണ്, നമുക്ക് പേര് വായിക്കാൻ പറ്റാത്ത ഒരാളുണ്ട്. വണ്ടിയുടെ സെറ്റപ്പൊക്കെ കണ്ടിട്ട് ഇത് മിക്കവാറും ഓക്കെ. TFT അടിക്കുന്നുണ്ട്, അക്ഷയ് അടിക്കും, സ്മാർട്ട് ബോയ്സിന് അടിക്കുന്നുണ്ട്, സ്മാർട്ട് ബോയ്സിന് അടിക്കുന്നുണ്ട്. സ്മാർട്ട് ബോയ്സ് എവിടെയായിരുന്നു, സ്മാർട്ട് ബോയ്സ്. ഓഹ്, എന്തൊരു കഷ്ടം. ബ്ലാക്ക് ബുച്ച, ഓക്കെ. എനിക്ക് തോന്നുന്നത് 7 ആണ് അടിക്കുന്നത്. 7 7 7 7 7 7. ഓ, ജിതിൻ പോയി, ജിതിൻ അവർക്ക് നഷ്ടപ്പെട്ടു, ജിതിൻ അവർക്ക് നഷ്ടപ്പെട്ടു. അയ്യോ, ജിതിൻ അവർ നഷ്ടപ്പെട്ടു, ജിതിൻ അവർ വലിയ നഷ്ടം തന്നെയാണ്. ആ വണ്ടി, വേറെ വണ്ടി, മിസ്റ്റർ ബാഡ് ലക്ക് ഉണ്ട് അവർ. ഇവർ ഇന്നും ഈ സോൺ കടന്നിട്ടുള്ള പ്രകടനമാണല്ലോ ദൈവമേ. എല്ലാ ദിവസവും ഞാൻ ഇവരോട് പറയുന്നതാണ്, സോൺ പിടിച്ച് കളിക്കണം, സോൺ പിടിച്ച് കളിക്കണം. ഏറ്റവും നല്ല കളി കളിക്കുന്ന ടീമാണ്, പക്ഷേ സോണിൽ കയറൂല, ലാസ്റ്റ് നിമിഷം സോണിലേക്ക് ചെല്ലുള്ളൂ. അവർക്ക് അൺഫോർച്ചുനേറ്റ്ലി ജിതിനെ നഷ്ടപ്പെട്ടു. ജിതിൻ ഒരു കില്ലാടി പ്ലെയറാണ്, അത് നിങ്ങൾക്ക് മീൻസ് ഇതിൻ്റെ മുന്നത്തെ ലൈവുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജിതിനെ ഞാൻ പറയാത്തതിന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പ്ലെയർ ടു വാച്ച് ആണെന്ന്, പക്ഷേ അവൻ അൺഫോർച്ചുനേറ്റ്ലി പോയിച്ചേ. ഓക്കെ, എനിവേ മൂവിങ് ഓൺ. എനിക്ക് റേഞ്ചറിലൊന്ന് വേണം. റേഞ്ചർ ആക്ച്വലി കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു അടി നടക്കുന്നുണ്ടല്ലോ, ഒരു ബ്രിഡ്ജ് ബ്ലോക്ക് ആയിരുന്നു. എനിവേ ഓക്കെ ഓക്കെ, കിടു, നല്ലൊരു പൊസിഷൻ. ഞാനൊന്ന് ക്യാമറ ഒന്ന് ആംഗിൾ സെറ്റ് ചെയ്ത് വെക്കട്ടെ. മാഡ് മാക്സ് ഉണ്ട്, അതുപോലെ ഗോഡ് മാവറിക് ഉണ്ട്, റേഞ്ചർ ഉണ്ട്, SLT ഓർക്കിലുണ്ട്. 4 പേര് എലൈവാണ്. അവർ അടിക്കുന്നത്, ഓ, അതിൻ്റെ ഇടയ്ക്ക് അവിടെ ബ്ലഡ് അടിക്കുന്നുണ്ട്. ബ്ലഡ് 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 അടി തീർന്നു. RNR ഉണ്ട്, നെമിസിസ് ഉണ്ട്, ബ്ലഡ് അടിക്കുന്നത്. ഗുച്ചോ വീണടക്കുവാണ്. അവരടിച്ചത് ആരെയാണെന്ന് സെറ്റ് ചെറുണ്ടെങ്കിൽ ഒന്ന്, വേറെ ടീമൊന്നും ഇല്ലല്ലോ, കാണുന്നില്ലല്ലോ. അപ്പോൾ അടി കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു ബാക്ക് ടു നമ്മുടെ പി പി ബോയ്സ്. അവിടെ അടി പ്രകടനം നടത്താൻ റെഡിയായി നിൽക്കുമായിരുന്നു. ഓ, അപ്പോൾ എന്തോ ഒരു സ്ട്രാറ്റജി മെനയാനുള്ള പദ്ധതിയാണെന്ന് തോന്നുന്നു. യെസ് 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 യെസ്. അവിടെ ഒരു ബ്രിഡ്ജ് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അവർ ആ ബ്രിഡ്ജ് ബ്ലോക്ക് ഒഴിവാക്കി
സോൺ റൊട്ടേഷൻ നടത്താനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അവർ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. അപ്പം അവരങ്ങനെ മൂവ് ചെയ്തു. കേഴ്സറായിരുന്നു അവരെ ഓപ്പോസിറ്റ് നിന്നിരുന്ന ടീം. അപ്പോൾ കേഴ്സറിലൊന്ന് പോട്ടെ, കേഴ്സറിലേക്ക് നിന്ന് പോകാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അവരാ ഓക്കെ, അവരാ ബോട്ട് എടുത്ത് പോകാൻ ജോൺ റൊട്ടേഷൻ അല്ല, അവർ ബോട്ട് എടുത്ത് പോകാനുള്ള പരിപാടിയായിരുന്നു. ഡെഡ് അലൂസ്, ഡെഡ് സോറി ഡെഡ് അലൂസ്. ഓക്കെ, അവർ ഓക്കെ ഡെഡ് ഡോഗി ഒരു ബാത്തുണ്ട്. സോ അവർ എനിക്ക് തോന്നുന്നു അവരെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള പരിപാടി, പീപ്പിനെ പിടിക്കാനുള്ള പരിപാടി തന്നെയാണ് തോന്നുന്നത്. സോ രണ്ട് നല്ല ടീമുകളാണ് ഫേസ് ടു ഫേസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല കാര്യമാണ്. ആക്ച്വലി നല്ലൊരു അടി കാണാൻ പറ്റും, കത്തിക്കേറാൻ പറ്റും. പക്ഷേ പീപ്പിയുടെ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. പീപ്പി ആക്ച്വലി ഒരു സോൺ റൊട്ടേഷൻ ഉള്ള പരിപാടി ആയിരുന്നു. അപ്പം ഒരു നല്ല സ്ട്രാറ്റജി ആയിരുന്നു. മോസ്റ്റ് ഓഫ് ദ ടീംസ് ആക്ച്വലി ആ സമയത്താണെങ്കിൽ നേരെ ബ്രിഡ്ജ് ബ്ലോക്ക് ചെന്ന് അവിടെ നിന്ന് അടി വാങ്ങിച്ചാവാനും ശ്രമിക്കുള്ളൂ. പക്ഷേ അവർ സോൺ റൊട്ടേഷൻ ചെയ്ത് ബോട്ട് അഡ്വാൻറ്റേജ് ഒക്കെ എടുത്ത് സോൺ റൊട്ടേഷൻ ചെയ്ത് ഇപ്പുറ എൻഡിൽ വന്നു, ഫെറിപ്പയിൽ വന്നു. ഫെറിപ്പയിലേക്ക് പക്ഷേ അതിനകത്ത് ഇലവൻ, ആ ഭാഗത്ത് ഇലവൻ ഉണ്ട്. അപ്പം ലൂസർ ഉണ്ട് ആ ഭാഗത്ത്. അപ്പം ഞാനൊന്ന് അപ്സ്റ്റെയർ നോക്കാം. അല്ല, ഇവിടെ പി പി മാത്രമേ ഉള്ളൂ ഇപ്പം. പക്ഷേ പി പി പൊസിഷൻ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഡെഡ് നമ്മുടെ കേഴ്സഡ് ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. കേഴ്സഡ് അറിഞ്ഞിട്ടില്ല ഇവർ പൊസിഷൻ എടുത്ത കാര്യം. ഇനി അടി നടക്കാൻ സാധ്യത നമ്മൾ കുറച്ചൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ. ഞാൻ എവിടെയൊക്കെയാണ് ഇനി അടി നടക്കാൻ സാധ്യതയുള്ളത്. ലൂസറും വോൾഫും, റോമിൻ്റെ വോൾഫ് ഐ മീൻ വിശാഖിൻ്റെ വോൾഫ് ഒരു ഭാഗത്ത് സേഫാണ്. 25 കിടക്കുന്ന ഗ്ലാഡിയേറ്റേഴ്സാണ് തോന്നുന്നത്. അപ്പോൾ ഗ്ലാഡിയേറ്റേഴ്സും കൈൻഡ് ഓഫ് സേഫാണ്. 11 സേഫാണ്. അൽക്വയ്ദ സേഫാണ്. പി പി സേഫാണ്. മുബ്രു മുബ്രു 19 1LT മേജർ, 1LT മേജറും സേഫാണ്. രണ്ട് മൂന്ന് പേരെ തന്നെ കളിക്കുന്നുള്ളൂ. അതേപോലെ 15 നമ്മുടെ നമ്മുടെ ടീം വിസാർഡ് കളിക്കുന്ന ടീം വിസാർഡിനകത്ത് റാമ്പോ പോയി. പക്ഷേ ടീം വിസാർഡിൽ അടി നടക്കുന്നുണ്ട്. ടീം വിസാർഡിലേക്ക് ഒന്ന് പോട്ടെ. ടീം വിസാർഡിനെ ആരാണ് അടിക്കുന്നത്? ടീം വിസാർഡിൽ ബാക്കി എല്ലാവരും ഡൗൺ ആണ്, ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് തോന്നുന്നത്. പുള്ളിക്കാണെങ്കിൽ തലങ്ങും വിലങ്ങും അടി കിട്ടുന്നുണ്ട് പാവം. ഓ, ബ്ലീഡാണ്. ബ്ലീഡ് 1-2-1 അടിക്കുന്നു. ബ്ലീഡ് 4 പേരുണ്ട്. 4v1 ആണ്. ബ്ലീഡിനെ പോലത്തെ ടീമിൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് പറ്റാനുള്ള അവസ്ഥ അറിയാലോ. ഒന്ന് പെട്ട് നോക്കണം. എസ് എൽ ടി ഓവർക്കിൽ അടിക്കുന്നുണ്ട് ഷെൽബി ജോൺസിനെ. എസ് എൽ ടി ഓവർക്കിൽ ഞാൻ അതിലേക്ക് ഒന്ന് പോട്ടെ. ഇവിടെ അടി നടക്കാൻ സാധ്യത കുറവാണ് ഇപ്പം. എസ് എൽ ടി ഓവർക്കിൽ ഒരു നോക്കിട്ടിട്ടുണ്ട്. ഷെൽബി തോമസിന് അടിച്ചു. 21 ഏതായിരുന്നു ടീമിന്? 21 മാഡ് മാക്സ് അടിക്കുന്നുണ്ട്. ഷെൽബി തോമസ് വീണു. ഷെൽബി തോമസ് ഡൗൺ ആണ്. അതുപോലെ സുഹൈർ മുഹമ്മദ് വീണു. 21 നല്ലൊരു പ്രകടനം, നല്ലൊരു പ്രകടനം. ഞാൻ ഇപ്പം തന്നെ പറയാം എവിടെ ആരൊക്കെ എന്തൊക്കെ വീണ് നടക്കുന്നുണ്ട്. എസ് എൽ ടി മാഡ് മാക്സ് പുഷ് ചെയ്യുവാണ്. ഗോഡ് മാവറിക്ക് കയറി അടിച്ചു. അതിനകത്തൊരു ടീം വൈപ്പായി. എസ് എൽ ടി ഓവർക്കിൽ ഓക്കെ ആ ടീം വൈപ്പ് ചെയ്തു. അവർ റേഞ്ചറും എല്ലാം കൂടെ തന്നെ വീതം വെച്ചെടുത്തു. പൊളി. അപ്പോൾ പി പി 4 കില്ലെടുത്തു. അവർ കില്ലിംഗ് മോഡ് ഓണാണ്. കില്ലിംഗ് മോഡ് ഓൺ ആക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി അങ്ങോട്ട് ടപ്പോട്ടിപ്പോട്ടമാർ. അവർക്ക് സോൺ അഡ്വാൻറ്റേജ് ഉണ്ട്. അവരുടെ കൂടെ വന്നിരുന്ന നമ്മുടെ കേഴ്സൽ ടീം ഏത് ഭാഗത്തേക്ക് പോയി എന്ന് കാണുന്നില്ല. അതുപോലെ ഇനി എവിടെ ഇനി ആര്? ഞാൻ വിശാഖിലേക്ക് ഒന്ന് പോട്ടെ. വോൾഫിൻ്റെ ഗർജിക്കുന്ന സിംഹം ഡി പി. ഓ, സുഹൃത്തുക്കളെ കില്ലൊന്നും എടുത്തിട്ടില്ലെങ്കിലും കയ്യിൽ ഡി പി ഉണ്ട്. ലെവൽ 3 ബാഗുണ്ട്. ഫുൾ കിറ്റാണ്, ഫുൾ കിറ്റ്. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും, ഇന്ന് എന്തെങ്കിലുമൊക്കെ നടന്നിരിക്കും. ഒന്നും നടന്നിട്ടില്ലെങ്കിൽ ഞാനെങ്കിലും ഒന്ന് നടക്കും. ഒരു 2 കിലോമീറ്റർ നടന്നാൽ പോരെ. അതുപോലെ പാപ്പനിലേക്കൊന്ന് പോവാം. പാപ്പൻ റെഡിയാണ്, പാപ്പൻ റെഡിയാണ്. അവരുടെ കൂടെ ഏതൊരു ടീം ഇല്ല. അവർക്ക് പിന്നെ വേറെ എനിമിനെ പേടിക്കണം. കൂടെ റോമൻ ഉള്ളതുകൊണ്ട് റോമനെ പേടിച്ചാൽ മതി. വേറെ ബാക്കിയെല്ലാം സേഫാണ്. ബാക്കി കാര്യങ്ങളെല്ലാം റോമോജി നോക്കിക്കോളൂ. റോമോജി ഫിലിം സിറ്റി എന്ന് കേട്ടിട്ടില്ലേ? അതാണ് നമ്മളെ കൂടെ ഇരിക്കുന്ന റോമോജി ഫിലിം സിറ്റി. റോമൻ എന്നുള്ള പേര് വന്നത് എങ്ങനെയാണെന്നുള്ളൊരു കഥ ഞാൻ അടുത്ത ലൈവിൽ പറയാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ് അത്. നിങ്ങൾ കേട്ടിരിക്കണം, എല്ലാ പബ്ജി പ്ലേയേഴ്സും അറിഞ്ഞിരിക്കണം. ഇന്ന് ആക്ച്വലി 17 ടീം അലൈവാണ്. ബാക്കി ലാസ്റ്റ് ക്യാമ്പും കുറേ കൂടി നല്ല രീതിയിൽ കില്ല് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ബ്ലീഡ് ഇനി അടുത്തത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തിരഞ്ഞുകൊണ്ടിരിക്കുന്നു ബ്ലീഡ്. ഓൾറെഡി 6 കില്ലെടുത്തു. ആഹാ, ഒരു ഡ്രോപ്പ് കരസ്ഥമാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഡ്രോപ്പിൽ ഇനി ഒന്നും ബാക്കിയില്ല. അപ്പം നമുക്ക് നോക്കാം. ബ്ലീഡ് റെഡിയാണ്, പീപ്പ് റെഡിയാണ്, കളം റെഡിയാണ്. ഇനി നിങ്ങൾ അടിച്ചാൽ മതി.
ഇതേ പോയി ഇതാ വന്നു എവിടെ പോയത്. അതുപോലെ ജിതിൻ പോയെങ്കിലും ഇത്തവണ ഞങ്ങൾ രണ്ടും കളിപ്പിച്ചേ കളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കോണ്ടിനെൻറ്റൽസ് വന്നിരിക്കുന്നത്. കോണ്ടിനെൻറ്റൽസ് നമ്മുടെ എൻ്റെ വൺ ഓഫ് ദി ഫേവറേറ്റ് ടീമാണ്, പറയാതെ വയ്യ. പക്ഷേ എനിക്ക് എങ്ങനെയെങ്കിലും ഇവന്മാരൊന്നും ക്ലാൻ്റെ ലോകത്തിക്കാൻ നോക്കുമ്പോൾ അവർ നേരെ ചെന്ന് ബ്ലീഡിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ബ്ലീഡ് ഓൾറെഡി അറിയാലോ ഇനി ആരടിക്കണം എന്ന് പറഞ്ഞ് നടക്കുവാണ്. സോ മിക്കവാറും നല്ലൊരു പ്രകടനം നമുക്കിവിടെ കാണാൻ പറ്റിയേക്കും. 19 ഒരു സൈഡിലുണ്ട്. സോ ഓക്കെ പൊളി, 19 ഉണ്ട് ഒരു ഭാഗത്ത്. അതുപോലെ ഓക്കെ എസ് എ ഓ വൺ എൽ ടി മേജർ ആൻഡ് കോണ്ടിനെൻറ്റൽസ് 3-3, രണ്ട് ടീമിലും 3 പ്ലേയേഴ്സ് വെച്ചേ ഉള്ളൂ. അപ്പം ഒരാൾക്കും അഡ്വാൻറ്റേജ് ഇല്ല. അതിനകത്ത് അവിടെ സൈഡിൽ വേറെ ഏതോ ടീം അടിക്കുന്നുണ്ട്. ഏത് ടീം അടിക്കുന്നത്, എവിടെയാണ് അടിക്കുന്നത്, എവിടെയാണ് അടിക്കുന്നത്? പി പി അല്ല, 25 25 25. ടീം അടി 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 കഴിഞ്ഞിട്ടില്ല, അടി കഴിഞ്ഞിട്ടില്ല. അത് നന്നായി, കറക്റ്റ് സമയത്ത് വന്നത്. ഒരു അടിയെങ്കിലും മര്യാദ കാണുന്നുണ്ടായിരുന്നു, അപ്പോൾ എത്തിയിട്ടുണ്ട്. ടീം 11 അടിക്കുന്നത്, ടീം 11 വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗ്ലാഡിയേറ്റേഴ്സ്. കൊന്നേച്ചും ബോർഡാ ഇങ്ങനെ ഇട്ടിട്ട് പോകില്ല എന്നാണ് സാധു പറയുന്നത്. എസ് കെ സൽവിൻ സൽവിൻ സ്റ്റോം ബ്രേക്കർ ഉണ്ട്. സ്റ്റോം ബ്രേക്കർ അവനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ കാണുന്നില്ല, ഞാൻ വിചാരിച്ച പോലെ എനിക്ക് കാണുന്നുണ്ട്, ഇവനെ കാണാൻ പറ്റില്ലല്ലോ. ഓക്കെ ഹൗ ക്രൂവൽ യു മാൻ. പുള്ളിനെ ഓടിച്ചിട്ട് അടിച്ചു. ഇൻഡിപെൻഡൻസ് ഡേ എന്നുള്ള കൺസെഷൻ പോലും കൊടുത്തില്ലെന്ന്. പക്ഷേ അവർ ഓക്കെ, അവർ ഫുള്ള് വൈപ്പല്ല, അവർ ഡെവിൾ അവിടെ ഇരിപ്പുണ്ട്. സോ ഇതിനുള്ള പണി ഞാൻ തന്നിരിക്കുമെന്നാണ് ഡെവിൾ പറയുന്നത്. ഡെവിൾ ഒരു എൻഡിലേക്ക് പോകാൻ, ഞാൻ ഡെവിലിനൊന്ന് പോയി കാണട്ടെ പുള്ളിയുടെ. സാധു ഒറ്റയ്ക്കാണ്, അപ്പം ടീം 11-നകത്ത് നിന്ന് പോട്ടെ. ടീം 11 കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേരും പോയി, മൂന്ന് പേരും പോയി. അപ്പം ഇനി നൈറ്റ് ഡെവിൾ മാത്രമേ ബാക്കിയുള്ളൂ. പുള്ളി ഇനി വേറെ നിവർത്തിയൊന്നുമില്ല, സർവൈവിംഗ് മോഡിലേക്ക് മാറുമായിരിക്കും. നേരത്തെ നമ്മളെ പറയില്ലേ, നമുക്ക് ആ വൺ എൽ ടി മേജറിലേക്ക് ഒന്ന് പോട്ടെ. വൺ എൽ ടി മേജറിൽ ഞാനൊന്ന് പൊക്കി പറയാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുബ്രു സിദ്ധി ഇവിടെ ഒരു അടി എന്തോ എവിടുന്നോ പാറയുമെന്ന് ചാടിയിട്ട് ലൈഫ് പോയതാണോ തോന്നുന്നു. ആഹാ, ഇതിലും മികച്ചൊരു സ്ഥലം ഇനി വന്ന് പെടാനില്ല. അടി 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 അടി, ബ്ലഡ് നെമിസ് അടിക്കുന്നു, ബ്ലഡ് നെമിസ് അടിക്കുന്നു. പൊളി പൊളി പൊളി, സിദ്ധിനെ അടിച്ചിട്ടു. നല്ലൊരു കേസിലെ വന്ന് പെട്ടിരിക്കുന്നത്. വൈപ്പായി, വൺ എൽ ടി മേജറിനെ വൈപ്പ് ചെയ്തു. പക്ഷേ അതിനകത്തേക്ക് വേറെ രണ്ട് ടീം വരുന്നുണ്ട്, ബ്ലഡ് റെഡിയാണ്. അതിനകത്ത് ഇപ്പോൾ ഏത് വേറൊരു ടീമോട് വന്ന് പെട്ടിട്ടുണ്ടല്ലോ. ടീം 14 ഒരു ഭാഗത്തുണ്ട്, അതുപോലെ 20 ഒരു ഭാഗത്തുണ്ട്. ടീം 14 രണ്ട് പേര് വേറൊരു വെൻഡിലുണ്ട്. ഓക്കെ, 14 ടീം 14 നമ്മുടെ എക്സ്ട്രീം ടോണസ് ആണ്. എക്സ്ട്രീം ടോണസ് ഒരു ഗ്രനേഡ് എറിഞ്ഞിട്ടുണ്ട്, ഒരു നോക്ക് ഇട്ടിട്ടുണ്ട് ബ്ലഡിനകത്ത്. ബ്ലഡിനകത്ത് അതുപോലെ നമ്മുടെ ഞാൻ നോക്കുവാണെങ്കിൽ നമുക്ക് കയറി അടിക്കാനൊരു ശ്രമം. അതിനകത്ത് ബ്ലഡാണെന്ന് അറിയില്ല, ബ്ലഡിനെ അടിക്കുന്നു. ഓക്കെ ഓക്കെ, കയറി അടിച്ചു, കയറി അടിച്ചു, കയറി അടിച്ചു, കയറി അടിച്ചു, കയറി അടിച്ചു. മൂന്ന് പേര് നല്ലൊരു പുഷായിരുന്നു, നല്ലൊരു പുഷായിരുന്നു. അടി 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 അടിച്ചു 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 മോനെ. എക്സ്ടിആറിന് അടിച്ചു, എക്സ്ടിആർ അടിച്ചു. ബ്ലഡ് സ്റ്റിൽ അലൈവാണ്, സോറി എക്സ്ടിആറിന് മൂന്ന് പ്ലേയേഴ്സ് അലൈവാണ്. വൈപ്പായോ ബ്ലഡ്. ഓക്കെ മോൻ, ഓ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ അടുത്ത് ബ്ലഡ് നമ്മുടെ അടുത്ത് പോയി. അതിനകത്തേക്ക് ഓക്കെ, ഒരു ടീം പോകുമ്പോൾ വേറൊരു ടീം വരുന്നുണ്ട്. എക്സ്ടിആറിന് അധികം സമയം കിട്ടില്ല, അതിനകത്തേക്ക് നമ്മുടെ അൽക്കോയിൽ എത്തിക്കഴിഞ്ഞു. എക്സ്ടിആർസിന് എല്ലാവരും ലൈഫെല്ലാം പോയി, ഭയങ്കരമായിട്ടൊരു അവശ നിലയിലാണ്. ഇതിൻ്റെ ഇടക്കൂടെ വേറെ ആരോ ഇവിടെ ഇന്നത്തെ സൈഡിൽ ബോംബൊക്കെ എറിയുന്നുണ്ടല്ലോ. അൽക്കോയിതായിരുന്നു ഒരു ഗ്രനേഡ് പ്രയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഹെഡ്ഫോൺ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്, അല്ല. ഗ്രനേഡ് പ്രയോഗിച്ചിട്ടുണ്ട്. ആ ഗ്രനേഡ് ഒരു വണ്ടി നിന്ന് ഇപ്പോൾ വരും. അതുപോലെ ജെൽവയും കിഫ്ലി അൽക്കോയിതയും ഒരു വണ്ടി റോഷനും ഒരു ഭാഗത്തുണ്ട്. വാച്ച് വീക്കിനെ കാണുന്നില്ല, വാച്ച് വീക്ക് ഓക്കെ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ വാച്ച് വീക്ക് അവിടെ പോയി. അടി അടി അടി, ജെൽവ അടിച്ചു, ജെൽവ അടിച്ചു. എക്സ് ടി ആർ ഫീഡ് ഫെറോണിനെ ഫെറോണിക്സിനെ അടിച്ചു. അതെ, രണ്ട് പേര് വീണു, രണ്ട് പേര് വീണു, രണ്ട് പേര് വീണു. അൽക്കോയിതയുടെ നല്ലൊരു പ്രകടനം, ജെൽവ കൂട്ടിയടിക്കുന്നുണ്ട്. രണ്ട് പേര് ഡൗൺ ആണ്. റോഷന് രണ്ടിനകത്തുണ്ട്. വാ വാച്ച് വീക്ക് എത്തിക്കഴിഞ്ഞു. ഓ വൈപ്പായി വൈപ്പായി മോനെ വൈപ്പായി. അതെ, ശവപ്പെട്ടികൾ വിൽപ്പനയ്ക്ക്, ശവപ്പെട്ടികൾ വിൽപ്പനയ്ക്ക്. വൺ എൽ ടി മേജർ മുതൽ ബ്ലഡ് മുതൽ എല്ലാവരും ഉണ്ട്. എല്ലാം മികച്ച ടീമുകളുടെയും പെട്ടി കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ സ്ഥലം ഏതാന്ന് അറിഞ്ഞിരിക്കുന്നെങ്കിൽ ഞാൻ നാളെ അതിന് കച്ചവടം കൊടുത്തേനെ. പാപ്പൻ എൻ്റെ ടീം അടിക്കുന്നുണ്ട്, എൻ്റെ ടീമിലേക്ക് ഒന്ന് പോട്ടെ. പാപ്പൻ അടിക്കുന്നുണ്ട്, പാപ്പൻ അടിക്കുന്നുണ്ട്, പാപ്പൻ അടിക്കുന്നുണ്ട്. റോമൻ പോയി, രണ്ട് കില്ലെടുത്തു. പക്ഷേ എനിക്ക് റോമനെ കാണിക്കാൻ പറ്റിയില്ല. ഇവിടെ ഒരു വൈപ്പ് നടന്നു, ടീം കിൽ 4. പാപ്പൻ്റെ ഒരു എക്സലന്റ് പ്രകടനം നടന്നുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു. പാപ്പന് കൂട്ടത്തിൽ ജോ ഉണ്ട്. അപ്പം പാപ്പന് ജോയിൻ സർവൈവ് ചെയ്യാൻ റോമനെ ഋത്തിക്കും പോയി. ഗർജിക്കുന്ന ലൂട്ട് സിംഹം നമ്മുടെ അടുത്ത് നഷ്ടപ്പെട്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇനി ആർക്കെങ്കിലും ലൂട്ട് വേണമെന്നുണ്ടെങ്കിൽ വന്നോളൂ. എല്ലാവർക്കും ഇനി ലൂട്ട് അവൈലബിൾ ആയിരിക്കും. റോമൻ ചത്തിട്ടുണ്ട്, പക്ഷേ റോമൻ എങ്ങനെ ചത്തു എന്നതിനെ പറ്റി എനിക്കിപ്പോഴൊരു പിടുത്തമില്ല. ജോയിലേക്ക് ഒന്ന് പോട്ടെ. ജോ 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 മോനെ, ജോ ജോസേ ജോസേ, എവിടെടാ? കവറിലാണ്. പക്ഷേ നിങ്ങൾ ആരെയാണ് അടിച്ചത്, ആരെയാണ് നിങ്ങൾ അടിച്ചതെന്ന് എനിക്ക് പറയാൻ കിട്ടിയില്ല. അതിനു മുമ്പ് ഞാൻ വേറൊരു പ്രകടനത്തിലായിരുന്നു. എനിവേ, 11 ടീമിൽ നിങ്ങളൊന്ന് സർവൈവിംഗ് ആണ്. കിടിലം പ്രകടനമായിരുന്നു വാച്ച് വീക്ക് അവിടെ നടത്തിയത്. എക്സ്ട്രീം ടോണേഴ്സിന് ആക്ച്വലി
ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി ബ്ലഡിനെ ബ്ലഡ് പോലെ ഒരു നല്ല ടീമിനെ അടിച്ച് ലൈഫെല്ലാം പോയി നശിച്ചിരിക്കുന്ന സമയത്താണ് കുനിൽ മേ ഗുരു എന്ന് പറഞ്ഞിട്ട് വേറൊരു ടീമിനെ അതൊക്കെ എൻട്രി എടുത്തത്. അപ്പം അറിയാലോ പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവാന്ന്. നമുക്ക് നോക്കാം ഇനി ഏതൊക്കെ ടീമാണ് അലൈവ് ആയിട്ടുള്ളത്. ടീം വൺ അലൈവ് ആണ്, ത്രീ അലൈവ് ആണ്, അപ്പോൾ ടു പോയി. ഓക്കെ, വിശാഖിൻ്റെ ടീം പോയി. ഗ്രീഡ് ഐ മീൻ ബ്ലീഡ് അലൈവ് ആണ്. സെവൻ അലൈവ് ആണ്. പി പിയുടെ രണ്ട് ടീം അലൈവ് ആണ്. പി പി ഇന്ന് പതിവ് വിപരീതമായി നമ്മുടെ പി എസ് എം ഫോർ ഹോക്ക് ഹോക്സ് പി എസ് എം ഫോർ കളിക്കുന്ന ടീം ഇതുവരെ ഒരു എൻകൗണ്ടറിന് മുതിർന്നിട്ടില്ല. ആക്ച്വലി അവർ എന്ന് വെച്ചാൽ കില് ചെയ്ത് കളിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഇത്തവണ. എവിടെയാണത്, എവിടെയാണത്, എവിടെയാണത്? ബ്ലീഡ് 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 ബ്ലീഡ്. സോ ആ ബ്ലീഡ് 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 തന്നെ, ബ്ലീഡ് തന്നെ, ബ്ലീഡ് തന്നെയാണ് അടിക്കുന്നത്, ബ്ലീഡ് തന്നെയാണ് അടിക്കുന്നത്. ബ്ലീഡ് ആരെയാണ് അടിക്കുന്നത്? ബ്ലീഡിൻ്റെ അടുത്ത് ആരല്ലോ ഒന്ന് അവർ വൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഓഹ്, എന്തൊരു കഷ്ടമാണല്ലോ. ഒരു ഒരു രണ്ട് സെക്കൻഡ് സമയം തരണേ നിങ്ങൾ എനിക്കിതൊന്ന് കാണാൻ. ഉള്ള സമയം അവിടെ നൈറ്റ് അടിക്കും, നൈറ്റ് ടേബിൾ അടിക്കുന്ന സ്റ്റോം ബ്രേക്കറിനെ. ട്വൻറ്റി ഫൈവ് ആണ് അടിക്കുന്നത്, ട്വൻറ്റി ഫൈവ് ആണ് അടിച്ചിരുന്നത്. എസ് എൽ ടി ഓവർക്കിൽ അടിക്കുന്നുണ്ട്. എസ് എൽ ടി ഓക്കെ, പ്ലേസ് ഓണിനകത്ത് വീണു. ഇവരെ അടിക്കുന്നു, അടിക്കുന്നത് വാച്ച് വീക്ക്. ഓക്കെ, വാച്ച് വീക്കിന്ന് വേണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഡിന്നർ അൽക്കോയ്ത് ഇന്ന് രണ്ടും കളിപ്പിച്ചാണ് അടി. ഒരു ടീം രണ്ട് ടീമിനെ അവർ വൈപ്പ് ചെയ്തു. അതിനകത്തേക്ക് വണ്ടി കൊണ്ട് വരുന്നുണ്ട്. അപ്പം അവർ കൈൻഡ് ഓഫ് സേഫാണ്. അതിനിടയ്ക്ക് അവതാർ നമ്മുടെ ഒരു ടീം ഓക്കെ സോണിൽ വീണു മരിച്ചു. അതിനകത്തേക്ക് ഒരു അടി നടക്കുന്നുണ്ട്. ഇവർ അടിക്കുന്നത് ഓക്കെ പി പി എന്നാണ് അടിക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രകടനം നമുക്ക് കൂടെ കാണാൻ പറ്റും. നമ്മുടെ വൈപ്പർ ഓൺ ഹൈവ് വേഴ്സസ് പി പി അൾട്രാ. ഗോൾഡ് മാവറിക്കിൻ്റെ പി പി അപ്പുറത്ത് മാഡ് മാക്സ് അടിക്കുന്നത് കില്ലർ കില്ലിഫൈ. അപ്പോൾ ഓക്കെ അൽക്കോയിലെ പോയി പെട്ട് പി പിയുടെ മുമ്പിൽ. പി പി ഒന്ന് പോയി കാണട്ടെ. റേഞ്ചർ ഇവിടെയുണ്ട്. ഓക്കെ, ഇതിന് ടീം വൈപ്പായിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളൊക്കെ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഇട്ട് വേണം അടിക്കാൻ. നിങ്ങൾ ഈ അടിക്കുമ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്കിത് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് എനിക്ക് കിട്ടുന്നില്ല. പാപ്പൻ ആരോ അടിച്ചിട്ട്, പാപ്പൻ ഡൗൺ ആണ്, പാപ്പനെ ബ്ലീഡാണ് അടിച്ചിരിക്കുന്നത്. സോ ബ്ലീഡ് ബ്ലീഡിൻ്റെ പൊസിഷൻ നോക്കട്ടെ ഞാൻ. ബ്ലീഡ് കറക്റ്റ് പൊസിഷനിൽ വന്നിരിക്കുന്ന പാപ്പനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ആറ്റം. അടിച്ചു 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 അടിച്ചു. താഴത്ത് ജോ ഉണ്ട്, ജോ ഒറ്റയ്ക്ക് സർവൈവിംഗ് ആണ്. ജോ ആറ്റത്തിനടിച്ചിട്ടു, ആറ്റത്തിനടിച്ചു, ആറ്റത്തിനടിച്ചു. എക്സലൻറ്റ് എക്സലൻറ്റ് ബ്രോ, എക്സലൻറ്റ് ബ്രോ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഗ്രീഡ് ഗ്രീഡ് ആണ് തോന്നുന്നു. അത് ആറ്റോ അത് പറഞ്ഞിറങ്ങി. പി എസ് എം ഫോർ അടിച്ചു, പി എസ് എം ഫോർ, പി എസ് എം ഫോർ, പി എസ് എം ഫോർ. മൈ ബോയ്സ് അടിച്ചു അടിച്ചു അടിച്ചു. അടിയോടടി അടിയോടടി. ഓ, പി പിയുടെ രണ്ട് ടീം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. ഓക്കെ ബ്രോ, മാഡ് മാക്സിനെ അടിച്ചിട്ടു. ദാവൂദ് ദാവൂദ് പി പി. ഓക്കെ, പി പിയുടെ പി പിനെ വൈപ്പ് ചെയ്തു. ഓക്കെ, ഓ മാൻ, അതിനകത്തേക്ക് ബ്ലീഡ് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. തേർട്ടീൻ വന്നു. ഓക്കെ, ഞാൻ ഇത് നിങ്ങളിത് കാണുക. ഈ ബാറ്റിൽ ഫീൽഡിൽ വന്നു കഴിഞ്ഞാൽ സ്വയം ഒരേ ക്ലാൻ ആണെന്നുള്ള നോട്ടോ ഇല്ല എന്നുള്ളതിന് എക്സലൻറ്റ് ഉദാഹരണമായിരുന്നു. പി പി ബോയ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ചാവേണ്ടി വന്നു. മീൻസ് കിഡു എൻകൗണ്ടറായിരുന്നു. പി പി ഓൾട്രാ അതിനകത്ത് വിക്ടറി എടുത്തു. നല്ല പ്രകടനമായിരുന്നു. ഞാൻ നോക്കട്ടെ ആരാണ് ഈ അടിക്കുന്നത്. ബ്ലീഡായിരിക്കുന്നു തോന്നുന്നു. ബ്ലീഡിലേക്ക് ഒന്ന് പോട്ടെ. ബ്ലീഡാണോ അടിക്കുന്നത് നോക്കട്ടെ. അല്ല, ഡിന്നർ അൽക്കോയ്ത, ഡിന്നർ അൽക്കോയ്ത, ഡിന്നർ അൽക്കോയ്ത അടിക്കുന്നുണ്ട്. അപ്പോൾ ഏഴും സെവൻ ആൻഡ് ത്രീ. ഓക്കെ, നമ്മുടെ കോണ്ടിനെന്റൽസ് ആണ്, അൽക്കോയ്തയാണ് പ്രകടനം. ഇന്നും ഇന്നും പതിവ് തെറ്റിച്ചില്ല. സോണില്ലാതെ ആണ് നമ്മുടെ, സോണില്ലാതെ ഇന്നും സോണിൽ പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ യെസ്, ജസ്റ്റ് എസ്കേപ്പ്, ജസ്റ്റ് എസ്കേപ്പിലാണ്. പക്ഷേ ഡിന്നർ അൽക്കോയ്ത മേലെ റെഡിയാണ്. വാച്ച് വീക്കും റോഷൻ റെഡിയാണ്. ഈ ടീമിനകത്ത് ഇതില്ല, എന്താ പറയുക. ഓക്കെ, നമ്മൾ അഞ്ച് ടീമിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ബ്ലീഡ് ഒരു എൻഡിലുണ്ട്, അൽക്കോയ്ത ഒരു എൻഡിലുണ്ട്, ടീം സെവൻ നമ്മുടെ കോണ്ടിനെന്റൽസ് ഒരു എൻഡിലുണ്ട്, പി പി ബോയ്സ് ഒരു എൻഡിലുണ്ട്, അതുപോലെ ദാവൂദും വൈപ്പർ ഓൺ ഹൈവ് ഒരു എൻഡിലുണ്ട്. അൽക്കോയ്തിന് അടിക്കുന്നുണ്ട്. ആരടിക്കുന്നു? പി എസ് എം ഫോറാണ് അടിക്കുന്നത്. ഓ, അക്ഷയത്തിന് അടിച്ചു, അക്ഷയത്തിന് അടിച്ചു, അക്ഷയത്തിന് അടിച്ചു. ഓക്കെ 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 ഓക്കെ, ഫസ്റ്റ് എയ്ഡ് യൂസ് ചെയ്യാനുള്ള ശ്രമം. ഓക്കെ ഓക്കെ, കില്ലിഫൈ കിഫിലി ആയി. എൻ്റെ കില്ലിഫൈ എന്തൊരു പേരാണത്, നല്ല പേരിട്ട് വന്നിടും മോനെ. കിഫിലിയോ രണ്ട് സ്മോക്ക് എറിയിട്ടുണ്ട്. തൊട്ട് താഴെ നമ്മുടെ അവിടെ എവിടെയോ ഒരു ഭയങ്കരമായ അടി നടക്കുന്നുണ്ട്. പി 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 പിയിലേക്ക് ഒന്ന് പോട്ടെ. ഞാൻ പി പിന്നെ അടിക്കുന്നു. പി പി ഗ്രോസ പി പിന്നെ അടിക്കുന്നു. പി പിന്നെ അടിക്കുന്നത് ആരാണ്? ബ്ലീഡാണെന്ന് തോന്നുന്നു.
So bleed greed adikkunnu PSM 4 ne adikkunnu PSM 4 thirichu fight idunnu nalla oru adiya nadakkunnathu poli mone poli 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 bleed atom naal team appam bleed pp ne wipe idu pp ultra ne wipe idu ini namukku nammal nokkuvaanengil oru endil 7 ne wipe idondirikkunnundu appo അൽക്കോയ്ത സെവൻ ഇനി ഒരാളും കൂടി ബാക്കിയുള്ളൂ. അതുപോലെ നമുക്കിവിടെ ബാക്കിയുള്ളത് രണ്ട് പേരടങ്ങുന്ന ഒരു ViperOneHive, മൂന്ന് പേരാണ് ViperOneHive. ദാവൂദ് ഇവിടെ ഒരു കവറിലിരിപ്പുണ്ട്. ദാവൂദ് അടിക്കുന്നത് എനിക്ക് തോന്നുന്നു അൽക്കോയ്തനെയാണ്. ബ്ലീഡ് 5 കില്ലെടുത്തു, ബ്ലീഡ് 5 കില്ലെടുത്തു, ഓൾറെഡി റെഡിയാണ്. സോ നമ്മൾ ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നത് മൂന്ന് ടീമാണ് നിലവിലുള്ളത്. ബ്ലീഡാണ്, ബ്ലീഡ് ഫുൾ സ്ട്രെങ്ത്തിൽ ഒരു ഒ പി പ്രകടനം എന്ന് എടുത്തു വരണം. എനിക്ക് തോന്നുന്നില്ല, ജെൽവ മാത്രമാണ് സോണിനകത്തുള്ളത്. അപ്പം ഓക്കെ, ജെൽവ മാത്രമേ സർവൈവ് ആയുള്ളൂ, ബാക്കിയുള്ള എല്ലാം സോണിൽ പോയി. അൽക്കോയ്ത നല്ല കളിയാണ് കളിച്ചത്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഓക്കെ സാൻഡ്വിച്ച് ആയി. രണ്ട് എൻഡിന്നും അടിയുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബ്ലീഡും അതുപോലെ ViperOneHive തമ്മിലുള്ള ഒരു ഡയറക്റ്റ് എൻകൗണ്ടറാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബ്ലീഡ് നാല് പേരുണ്ട്, ViperOneHive-നകത്ത് രണ്ട് പേരേ ഉള്ളൂ. രണ്ട് പേര് കണ്ടാൽ പോരല്ലോ. ഓക്കെ, ബ്ലീഡിനകത്ത് മൂന്ന് പേരും അതുപോലെ ViperOneHive-നകത്ത് ത്രീ വിസസ് ത്രീ. ഓ എക്സലന്റ്, പൊളി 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 പൊളി. ദാവൂദ് ഇവിടെ ഇരിപ്പുണ്ട്, ചെകുത്താൻ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ചെക്കന്മാർക്ക് ഇതില്ല, എന്തില്ല, സോണില്ല. അപ്പോൾ സോണിന് എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. ബ്ലീഡിന് ഓൾ ദി ടൈം ഇൻ ദി വേൾഡ് റെഡിയാണ്, കാരണം അവർക്ക് സോണുണ്ട്, ഹെൽത്ത് ഉണ്ട്, ആധുനിക ഉപകരണങ്ങളുണ്ട്. സോ ഞാൻ റെഡിയാണ് കാണാൻ. അടിച്ചാൽ മതി. ദാവൂദ് മാത്രമാണ് ഒരു പൊസിഷനിലെടുക്കുന്നത്. ദാവൂദ് വീണ് കഴിഞ്ഞാൽ വേറെ നിവർത്തി. അവിടെ സ്മോക്ക് എറിഞ്ഞിട്ട് ഒരു പുഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ചെകുത്താനും ബ്ലാക്ക് ക്യാമറും. ചെകുത്താനും ബ്ലാക്ക് ക്യാമറും ഒരു എൻഡിലുണ്ട്. കണ്ടിന്യൂസ് ഫയറാണ് ബ്ലേഡിൻ്റെ വക. ബ്ലേഡ് അവർക്ക് ശ്വാസം എടുക്കാനുള്ള സമയം കൊടുക്കുന്നില്ല. എന്നിടയ്ക്ക് പോളി മാർക്കറ്റിൽ വണ്ടി കൂട്ടിയിട്ട് പോലെ മൂന്ന് കാറും ഒരു ജീപ്പോടെ കിടപ്പുണ്ട്. ആർക്കിനും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ അതിൻ്റെ ഒരു ഡ്രോപ്പും വന്നിട്ടുണ്ട്. ദാവൂദ് ഡൗൺ ആണെന്ന് തോന്നുന്നു. ദാവൂദ് ഡൗൺ ആണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ബ്ലാക്ക് ക്യാമ്പർ അടിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. ദാവൂദ് ഡൗൺ ആണ്. ദാവൂദിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ദാവൂദ് പുറത്തിറങ്ങി അടികൊള്ളു. മാത്രമല്ല ഓക്കെ, ദാവൂദ് വീണു, സോണില്ല. ബ്ലാക്ക് ക്യാമ്പറാണ് ആകെ കൂടെ ഒരു പൊസിഷനിലിരിക്കുന്നത്. ചെകുത്താനും വേറെ നിവർത്തിയില്ല. ചെകുത്താനെ സോണ് വിഴുങ്ങി തുടങ്ങി. ചെകുത്താൻ 1-1 നേരിട്ട് അടിക്കല നിവർത്തിണ്ടായിരുന്നില്ല. സോ എനി ടൈം ഫ്രം നൗ ഒരാളെ ബാക്കിയുള്ളൂ, ഒരാളെ ബാക്കിയുള്ളൂ. ബ്ലീഡ് നാല് പേരും, ബ്ലാക്ക് ക്യാമറും മാത്രമേ ബാക്കിയുള്ളൂ. മാച്ച് അസെൻഡഡ്, ബ്ലീഡ് ഹാസ് വോൺ ദ മാച്ച്. എക്സലന്റ് പ്ലേ ബോയ്സ്. ഈ ഒ പി എന്നുള്ള പേര് ആക്ച്വലി ഞാൻ യൂസ് ചെയ്യാത്തതാണ്, പക്ഷേ ഒരു ഒ പി പ്രകടനം, ഓവർപവേർഡ് പ്രകടനം തന്നെയായിരുന്നു അത്. അടിപൊളി മച്ചാനെ, അടിപൊളി. നമ്മൾ നോക്കുവാണെങ്കിൽ ബ്ലീഡ് എത്ര കില്ല, 10, 16, 21 കില്ല. 21 കില്ലോട് കൂടി ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണമെന്നാണ് ചോദിക്കുന്നത്. ബ്ലീഡ് ViperOneHive എന്നാൽ എക്സലന്റ് പ്രകടനം. സോണില്ലാത്തതായി പോയി, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഡിന്നർ അൽക്കോയ്ത, വെൽക്കം ബാക്ക് ടു തേർഡ്. അവർ നല്ലൊരു പ്രകടനമാണ്, തിരിച്ചുവരവാണ് നടത്തിയത്. ഇന്ന് ഫോർത്ത് പൊസിഷനിലേക്ക് പോയി നമ്മുടെ ജിതിൻ ടീം, ഐ മീൻ കോണ്ടിനെൻ്റൽസ്. എങ്ങനെയെങ്കിലും അവരൊരു ഒന്നാം സ്ഥാനത്തേക്ക് വരട്ടെ. പി പി ഓൾട്ടർ പി പിയും രണ്ട് പി പി ബോയ്സും അടിച്ച് മരിച്ചു, പക്ഷേ നല്ല കളിയാണ് നിങ്ങൾ, ഐ മീൻ ഈക്വലി കിടിലൻ കളിയാണ് രണ്ട് ടീമും കളിച്ചത്. വെൽ ഡൺ. സോ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേ വിഷസ് നേരുന്നു. അയ്യോ, എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേ വിഷസ് നേരുന്നു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്താ, സ്ക്രീൻഷോട്ടിന് വരാനും മടി. കമോൺ, എനിവേ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വാച്ച് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ടീമും നല്ല കളി കളിച്ച് നാളത്തെ മാച്ച് നമുക്ക് ഒന്നുകൂടിയും അടിപൊളിയാക്കണം, അറിയാലോ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ സൈനിങ് ഓഫ് ആൻഡ് വാസ് ഫ്രം വോൾഫ് പാക്ക്. താങ്ക് യു ഗൈസ്.